ഇന്ന് നമുക്ക് അവിയൽ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ പ്രഷർ കുക്കറിൽ എങ്ങനെ അവിയൽ തയ്യാറാക്കുന്നതെന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അവിയൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബീൻസ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് ഉണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, മുരിങ്ങാക്കോൽ എടുത്തിട്ടുണ്ട്, പച്ചക്കായ, കൊത്തമര എടുത്തിട്ടുണ്ട്. വെജിറ്റബിൾസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയും വേറെയും കുറച്ചുകൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഇതുപോലെ നീളത്തിൽ കുറച്ച് കനത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. പ്രഷർ കുക്കറിലാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. അതിന് മുന്നേ നമുക്ക് ഇതിലോട്ട് ആവശ്യമായ തേങ്ങ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. മിക്സിയുടെ ചെറിയ ജാറിലോട്ട് 1 കപ്പ് ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു 7 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് തേങ്ങ ഉണ്ട്. ഇത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അതായത് നല്ല ജീരകം ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു 2 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 പച്ചമുളകും കൂടെ. പിന്നെ ഇതിലോട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി പ്രഷർ കുക്കർ എടുത്തിട്ട് അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. വെജിറ്റബിൾസിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടും കുറക്കും ചെയ്യാം. വേറെ വെജിറ്റബിൾസും ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത്ര എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഇത് ഒട്ടും പുളിയില്ലാത്ത തൈരാണ്. പുളിയുള്ള തൈരാണ് എടുക്കുന്നതെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. ഇത് പുളി കുറവായതിൻ്റെ പേരിൽ 3 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കഷ്ണത്തിലെല്ലാം ഈ തൈര് ചേരുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ചോ അല്ലെങ്കിൽ ഒരു സ്പൂണോ മറ്റോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ അവിയലൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് പുളി കുറവുള്ള തൈര് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായിരിക്കും കുറച്ച് നല്ലത്. ഇതിപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കഷ്ണത്തിലെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് ഈ തൈര് മൊത്തത്തിൽ. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് മാറ്റി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒട്ടും വെള്ളമൊന്നും ചേർക്കാണ്ട് അരച്ചെടുത്തിട്ടുള്ള തേങ്ങയാണിത്. ഇതിൽ നമ്മൾ ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. 2 പച്ചമുളകും കൂടെ ചേർത്ത് അരച്ചെടുത്തതാണ്, ഒട്ടും വെള്ളമൊന്നും ചേർക്കാണ്ട്. ഇനി ഇതിലോട്ടൊരു 5 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് കൂടാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റ് 5 ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിത് കുക്കറിൽ 1 വിസിൽ മാത്രമേ അടുപ്പിക്കുന്നുള്ളൂ. ആ ടൈമിൽ തന്നെ ഇത് കുക്കായി കിട്ടും. കാരണം നമ്മൾ തൈരൊക്കെ ചേർത്തിട്ട് വെജിറ്റബിൾസ് ഒന്ന് മിക്സ് ചെയ്തെടുത്തതല്ലേ, അപ്പോൾ പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പോൾ 5 ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ചേർത്താൽ മതി. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പ്രഷർ കുക്കറിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അവിയലാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇനി കുക്കർ ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കറക്റ്റ് 1 വിസിൽ അടുപ്പിച്ചെടുക്കുക. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ അവിയൽ അവിടെ കുക്കായി വന്നിട്ടുണ്ടാവും. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേണം ചെയ്തെടുക്കാൻ. കണ്ടോ, 1 വിസിൽ അടുപ്പിച്ചപ്പോഴേക്കും ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ തൈര് ചേർത്ത് വെജിറ്റബിൾസ് മിക്സ് ചെയ്ത് വെച്ചുകൊണ്ടാണ് ഇത് പെട്ടെന്ന് വെന്ത് കിട്ടിയത്. ഇനി ഇതിലോട്ട് ഒരു 3 അല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. ശേഷം ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. തൈര് ചേർത്ത് വെജിറ്റബിൾസ് മിക്സ് ചെയ്തെടുത്താൽ പെട്ടെന്ന് വെജിറ്റബിൾസ് വെന്ത് കിട്ടും. അതൊരു ടിപ്പാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കറക്റ്റ് 1 വിസിൽ അടുപ്പിച്ചെടുത്തപ്പോഴേക്കും നമ്മൾ അവിയൽ ഇവിടെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അവിയലിൻ്റെ റെസിപ്പിയാണിത്. പ്രഷർ കുക്കറിൽ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക.
ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എല്ലാം എന്നെ കമൻറ്റിലൂടെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താങ്ക്